ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഉണക്ക ചെറുനാരങ്ങ അച്ചാറാട്ടോ. അതിനുവേണ്ടി നമ്മൾ ആ ചെറുനാരങ്ങ മേടിച്ചിട്ട് 2 ദിവസം വെളുത്തിട്ട് ഉണക്കിയായിരുന്നു. അതിന് വേണ്ടിയിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, കട്ടക്കായോ എടുത്തിരിക്കുന്നത്, പിന്നെ മുളക് പൊടി, അച്ചാർ പൊടി, ഉപ്പ്, നല്ലെണ്ണ എടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വെളിച്ചെണ്ണയിൽ കായം ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. കായം വറുത്ത് എടുത്തതിന് ശേഷം അതൊന്ന് ഇടിയടിയിട്ട് ഒന്ന് പൊടിച്ച് നല്ലപോലെ ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇടുകയാണ്. കടുകിട്ട് കുറച്ചധികം കറിവേപ്പില എടുക്കണോട്ടോ. കറിവേപ്പില ഇട്ട് പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അതൊന്ന് ഒരു പരിവായി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. അച്ചാർ പൊടിയും മുളക് പൊടി ആഡ് ചെയ്യാം. മുളക് പൊടി നമ്മളിവിടെ കാശ്മീരി ചില്ലി പൗഡറായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. അതുപോലെ തന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് നമ്മുടെ ചെറുനാരങ്ങ നമ്മൾ ഉപ്പ് വരട്ടി 2 ദിവസം ഉണക്കിയാണ് കേട്ടോ വെയിലത്ത് വെച്ചിട്ട്. ആവശ്യത്തിന് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കാം.